ഹായ് വെൽക്കം ടു മൈ ചാനൽ ബിബി ടെക് ആൻഡ് ബ്ലോഗ്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയാണ്. കോംപ്ടന്റെ ഒരു ഗ്രൂ എന്ന് പറയുന്ന ഒരു സീലിംഗ് ഫാൻ ആണുള്ളത്. 5 വർഷം വാറണ്ടിയാണ് ഇതിനുള്ളത്. കൂടാതെ ഇത് 28 വാട്ടാണ്. അതായത് നേരത്തെ നമ്മൾ ഒരു ഫാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് എനർജി ആണ്. അതിന് 50% കറണ്ട് സേവിങ്സ് ഉള്ളത്. ഇതാകുമ്പോൾ 75% കറണ്ട് സേവിങ്സ് ആണ് വരുന്നത്. അൺബോക്സ് ചെയ്ത് നോക്കിയാൽ ആദ്യം തന്നെ അപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കും. പിന്നെ സേഫ്റ്റി സാധാരണ ഇനി അവസാനം നമ്മുടെ ക്യൂട്ട് മോട്ടർ സീലിംഗിന്റെ മോട്ടർ ചെറിയ സാധനം കൊടുക്കും. ആദ്യം 5 വർഷം അടിപൊളി മോട്ടർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫാൻ ലാസ്റ്റ് പിടിപ്പിച്ച് ചെയ്യുമ്പോൾ പ്രൈസിങ് വരുന്നത്. 5 വർഷം വാറണ്ടിയും കിട്ടുവാണ്.